ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സൂര്യാസ് വേൾഡ് വ്ളോഗ്സ്. അപ്പോൾ ഇന്നൊരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. ഏത് വീഡിയോ ഇട്ടാലും റിക്വസ്റ്റ് വരുന്ന ഒരു ചലഞ്ച് ചെയ്യാൻ പറഞ്ഞ് റിക്വസ്റ്റ് വരുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞാൻ അതിന് മുന്നേ 2-3-4 പ്രാവശ്യം അത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്നീസിങ് ചാലഞ്ചാണ് ഇന്നും ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നും ഞാൻ നമ്മുടെ ചില്ലി പൗഡർ വെച്ചിട്ടാണ് കേട്ടോ സ്നീസിങ് ചാലഞ്ച് ചെയ്യാൻ പോകുന്നത്. ഞാൻ അതിന് പ്രാവശ്യം ചില്ലി പൗഡർ അതിൻ്റെ ഒപ്പം വേറെയൊക്കെ ഉപയോഗിച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ചില്ലി പൗഡർ മാത്രം വെച്ചിട്ടാണ് നമ്മൾ സ്നീസിങ് ചാലഞ്ച് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ നിറച്ച് ചില്ലി പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ. ഒരു വട്ടം കൊണ്ട് മണത്തോക്കാം. സ്മെൽ
ഇപ്പോൾ സ്റ്റോപ്പായിട്ടോ, അതിൻ്റെ അത് എഫക്റ്റ് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇതങ്ങോട്ട് പോയി കഴിഞ്ഞു. അപ്പോൾ സ്മെല്ല് ചെയ്തത് തുമ്മി ഞാൻ കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ റിക്വസ്റ്റ് കമൻസ് കൂടെ വന്നിട്ട് റിക്വസ്റ്റ് പറഞ്ഞ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അവർക്ക് മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്താ ചെയ്യേണ്ടത്? ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത്. അതേപോലെ ഷെയർ ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ പുതിയതായിട്ടൊന്ന് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കിയിടുക. അപ്പോൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരും. വീക്കിലി 1 ആണ് ഞാൻ ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതും വെള്ളിയാഴ്ച 8 മണിക്കാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.